എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് സെയിൽസ് ബോട്ട് എങ്ങനെയാണ് നമുക്ക് ഓടിക്കാൻ പഠിക്കുന്നത്. അപ്പോൾ അത് ഓടിക്കാൻ പഠിക്കാനായിട്ട് വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഞങ്ങൾ ഇന്ന് ജസ്റ്റ് ഒന്ന് ചുമ്മാ കാണാൻ വേണ്ടി വന്നതേ ഉള്ളൂ. $400 ഇവിടെ പഠിക്കുന്നതിന്. അപ്പോൾ അവർ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളെ കറക്റ്റായിട്ട് അതെങ്ങനെയാണ് ഓടിക്കുന്നതെന്നുള്ളത് അവർ പറഞ്ഞു തരും. ഓൺലൈൻ വഴി നമുക്ക് ബുക്ക് ചെയ്യാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, ഓടിക്കാനൊക്കെ പഠിക്കാം. ഒരു നല്ല രസം. നമ്മളേതായാലും പഠിക്കുന്നില്ല. $400 നമുക്ക് ഇച്ചിരി കൂടുതൽ പോലെയാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പഠിക്കുന്നില്ല, പക്ഷേ ഞങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്തേക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് വന്നത്. ഇപ്പോൾ ഓക്ലാൻഡ് CBD എന്നൊരു 10 minutes നമ്മൾ ഡ്രൈവ് ചെയ്താൽ മതി, ഇവിടെ എത്തിച്ചേരും. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതാണ് ഒറാക്കെ മറൈന എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഞങ്ങൾക്ക് ഏതായാലും ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊത്തിരി ബോട്ടുകളും ഇതൊക്കെ ഇവിടെ കിടക്കുന്നത് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇപ്പോൾ ബോട്ടുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വരിക, ചുമ്മാ എക്സ്പ്ലോർ ചെയ്യുക. അടിപൊളി സ്ഥലമാണോ ഓസ്റ്റിൻ? ഇവിടെ അവർ ട്രെയിനിങ് ഒക്കെ എടുക്കുന്നുണ്ട്, എങ്ങനെയാണ് പോകണ്ടേന്നുള്ളതൊക്കെ. ഇവരെയാണ് ചോദിച്ചു നോക്കി ഇതിനകത്ത് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുമോ. If you want, you can check on the website. It's called Royal Akarana Yacht Club. We have sailing courses for kids and for adults. Oh. You can get my email there. Really? Yes. Oh, that's good. We have some adults sailing on a big boat. I think they are outside. Mm-hmm. We use those boats for adults. Mm-hmm. And we do some little boats for kids, like those ones. That one? Yeah. Yeah, so it's around $400 for the whole course. 400? For the course, yes. Oh. It's usually 8 lessons. 8 lessons? Yes. Oh. And then you learn all the basics over there. All good. Thank you. റാമ്പ് ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും. തിര ഇങ്ങനെ അടിക്കുമ്പോൾ തന്നെ ഈ റാമ്പാണ്. അപ്പോൾ ഫൈബറിൻ്റെ ഒരു ഇത് ഇട്ടേക്കുവാ ഇങ്ങനെ. കണ്ടോ, ഇവിടെ പിള്ളേരെയും കൊണ്ട് വന്നിട്ട് അവർ പരിശീലിക്കുന്നതാണത്. ഇടങ്ങോട്ട് വയ്ക്കടാ. പിന്നെ പിള്ളേരൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് അല്ലേ. അവരാദ്യമേ ഇൻസ്ട്രക്ഷൻസ് അവിടെ പറഞ്ഞു കൊടുക്കൂടാ. ആ, ഇത് ആടുന്നുണ്ടോടാ. ഇതുണ്ടോ, തിര അടിക്കുമ്പോൾ ഇതിങ്ങനെ ആടുക. അത് തിരയൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ ബോട്ടേ നോക്കിയാൽ മതി. എന്തുമാത്രം തിരയുണ്ട്. ഉണ്ടോ ബോട്ട്. ഞങ്ങൾ ചുമ്മാ വന്നേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണുന്നതായിരിക്കും. ബൈ.